ഗെയിം ഇന്ത്യയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സെൽഫ് ഡിഫെൻസ് ടെക്നിക്കാണ്. ഒരാൾ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടാം നോക്കാം. ഒരു എതിരാളി നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അയാളുടെ കയ്യിൽ വടിയാണ്. ഇവിടെ സൂചിക്കിരുന്നാണ് നമ്മൾ ഒഴിഞ്ഞു മാറുന്നത്. പിന്നീട് അയാളെ പഞ്ച് ചെയ്യുകയാണ്. ഒരു പ്രാവശ്യം കൂടി നോക്കാം. ഈ ടെക്നിക് പ്രാക്ടീസ് ചെയ്യുന്നത് ഈ രൂപത്തിൽ സ്പ്ലിറ്റ് ചെയ്ത്, അതായത് സൂചിക്കിരുത്തി പരിശീലിച്ചിട്ടാണ്. ഇത് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കൈ ലാൻഡ് ചെയ്ത് അടുത്ത കൈ കൊണ്ട് പഞ്ചും ചെയ്തു പ്രാക്ടീസ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ മുകളിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ, ബൈ.